മാതാജി. Good. Hare Krishna. Hare Krishna. Geeta Padman മാതാജി. ഹരേ കൃഷ്ണ മാതാജി. സ്മിത മാതാജി ഇന്ന് കയറിയിട്ടില്ല മാതാജി. കാണാല്ലേ മാതാജി? ഓക്കെ ഒന്നും പറഞ്ഞു കേട്ടില്ല. ഓക്കെ മാതാജിനെ ഞാൻ കോഹോസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനി അഥവാ എന്റെ നെറ്റ് കട്ട് ആവുകയാണെങ്കിൽ മാതാജി ആയിരിക്കും ആവുക. ഓക്കെ ഉണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിലെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഈശോപനിഷത്തിലെ 9ാമത്തെ മന്ത്രത്തിലേക്ക് കടക്കും. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. 9 മുതൽ 14 വരെയുള്ള മന്ത്രം നിരപേക്ഷവും ആപേക്ഷകവും അറിവിന്റെ അടിസ്ഥാനത്തിലുള്ള വ്യത്യാസങ്ങളാണ് 9 തൊട്ട് 11 വരെയുള്ളത്. 12 മുതൽ 14 വരെയുള്ള മന്ത്രങ്ങൾ ആരാധനയുടെ അടിസ്ഥാനത്തിൽ പറയുന്നു. 9 തൊട്ട് 11 വരെയുള്ള ശ്ലോകം ജ്ഞാനത്തെയും അജ്ഞാനത്തെയും താരതമ്യപ്പെടുത്തുന്നു. അപ്പം വിദ്യ അവിദ്യ, ഈ വിദ്യയും അവിദ്യയും തമ്മിൽ കമ്പയർ ചെയ്യുന്നതും വിദ്യയുള്ളവരും അവിദ്യയുള്ളവരുടെയും അവരെവിടെ ചെന്നെത്തും എന്നുള്ളതെല്ലാം പറയുന്നതാണ് ഈ 9 തൊട്ട് 11 വരെയുള്ള ശ്ലോകങ്ങൾ. ഓരോരുത്തരുടെയും അനുയായികൾക്കുള്ള അതാത് ലക്ഷ്യസ്ഥാനം, വിദ്യയുള്ളവർ ഏത് ലക്ഷ്യത്തിലെത്തും, അവിദ്യയുള്ളവർ ഏത് ലക്ഷ്യത്തിലെത്തും എന്നുള്ളത്. മന്ത്രം 9 കൃഷ്ണനെ കുറിച്ച് അറിവില്ലാത്ത 2 തരം ആളുകളെ കുറിച്ച് ചർച്ച ചെയ്യുന്നു. കേവലം അജ്ഞരും ഭൗതിക പാണ്ഡിത്യത്തെ പിന്തുടരുന്നവരും. അത് എല്ലാ അറിവിന്റെയും അവസാനമാണെന്ന് അവർ കരുതുന്നു. 2 തരത്തിലുള്ള ആളുകളും ഭഗവാന്റെ ഉടമസ്ഥാവകാശത്തെ അവഗണിക്കുകയും തൽഫലമായി അജ്ഞതയുടെ അന്ധകാരപൂർണമായ മേഖലയിലേക്ക് പതിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഈ മന്ത്രത്തില് നമ്മൾ പറയുന്ന കാര്യം എന്ന് പറയുന്നത് 2 തരം ആൾക്കാരുണ്ട്. ഈ 2 തരം ആൾക്കാരെയാണ് വിദ്യയിലേക്ക് നമ്മൾ കമ്പയർ ചെയ്യുന്നത്. ഈ 2 ആൾക്കാർക്കും ഭഗവാനെ കുറിച്ച് അറിയില്ല. പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാനാണെന്നുള്ളത് അവർക്ക് അറിയില്ല. അവര് അജ്ഞരായിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഈ 2 ആൾക്കാരുടെയും ലക്ഷ്യം എവിടെയായിരിക്കും അവർ എത്തിച്ചേരുക? അജ്ഞതയുടെ അന്ധകാരപൂർണമായ മേഖലയിലേക്കായിരിക്കും ഇങ്ങനെയുള്ള 2 കൂട്ടരും പതിക്കുന്നത്. അപ്പോ കേവലം അജ്ഞരായിട്ടുള്ളവർ, ഭൗതിക പാണ്ഡിത്യം കൂടുതലുള്ളവർ, എല്ലാ അറിവിന്റെ അവസാനം ഈ ഭൗതികമായിട്ട് കൂടുതൽ ജ്ഞാനം ലഭിക്കുന്നതാണ് എന്ന് കരുതുന്നവർ, ഇവരെല്ലാം അന്ധരാണ്. കാരണം അവർക്ക് ഭഗവാനെ കുറിച്ച് അറിയില്ല. ഭഗവാനെ കുറിച്ച് അറിയാതെ നമ്മൾ എത്ര എഡ്യൂക്കേറ്റഡ് ആണെന്ന് പറഞ്ഞാലും അവരുടെ അവസാനം എന്തായിരിക്കും? അജ്ഞതയുടെ അന്ധകാരപൂർണമായ മേഖലയിലേക്കായിരിക്കും പതിക്കുക. അജ്ഞതയും തെറ്റായ അറിവും വളർത്തിയതിന്റെ ഫലങ്ങൾ വിവരിക്കുന്നു. മന്ത്രം 10 യഥാർത്ഥ അറിവും ഇവ രണ്ടിൽ നിന്ന് വ്യത്യസ്തമായ ഫലം തരുന്നു എന്ന് വിശദീകരിക്കുന്നു. 9ാമത്തെ മന്ത്രത്തില് തെറ്റായിട്ടുള്ള അറിവും അജ്ഞതയും ഇവ രണ്ടും എന്ത് തരുന്നു എന്നും, 10ാമത്തെ മന്ത്രത്തിൽ യഥാർത്ഥമായിട്ടുള്ള അറിവിന്റെ ഫലം എന്താണ്, തെറ്റായിട്ടുള്ള അറിവിന്റെ ഫലം എന്താണ് എന്നുള്ളത്
നമ്മൾ കാണും. യഥാർത്ഥ അറിവും മിഥ്യയായ അറിവും തമ്മിലുള്ള വിവേചന പ്രവർത്തികളിൽ ഒരു ധീരനിൽ നിന്ന് മാർഗനിർദ്ദേശം സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകതയും ഇതൂന്നി പറയുന്നു. മന്ത്രം 11 പറയുന്നത് ഭൗതിക ശക്തിയെ മറികടന്ന് മരണമില്ലായ്മ കൈവരിക്കുന്നതിന് ഭൗതികവും ആത്മീയവുമായ അറിവിന്റെ ആപേക്ഷിക സ്ഥാനങ്ങൾ എങ്ങനെ അറിയണമെന്ന് വിവരിക്കുന്നു. അപ്പം ഇപ്പം പറയുമ്പോൾ കുറച്ച് കൺഫ്യൂസിങ് ആയിരിക്കും, കുഴപ്പമില്ല. നമുക്ക് 9 നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് 10ഉം 11ഉം പോകുമ്പോൾ ക്ലിയർ ആവും. അപ്പൊ 9, 10, 11 പലതരം അറിവുകളെ കുറിച്ചാണ് പറയുന്നത്. അപ്പം യഥാർത്ഥ അറിവും തെറ്റായിട്ട് അറിവും, യഥാർത്ഥ അറിവ് നേടുന്നവർ എവിടെ പോകും, തെറ്റായിട്ടുള്ള അറിവ് നേടിയവർ എവിടെ പോകും, പിന്നെ നമുക്ക് ഭഗവാന്റെ അടുത്ത് പോകണമെങ്കിൽ നമുക്ക് ഏതൊക്കെ അറിവുകളാണ് ആവശ്യമുള്ളത്, ഇതെല്ലാമാണ് 9, 10, 11 മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ നമുക്ക് 9ാമത്തെ മന്ത്രം നോക്കാം. ഹരേ കൃഷ്ണ. അന്ധം തമഃ പ്രവിശന്തി യേ വിദ്യാമുപാസതേ തതോ ഭൂയൈവ തേ തമോ യൗ വിദ്യായാം രതഃ. അന്ധം തമഃ പ്രവിശന്തി യേ അവിദ്യാമുപാസതേ തതോ ഭൂയൈവ തേ തമോ യൗ വിദ്യായാം രതഃ. അന്ധം തമഃ പ്രവിശന്തി യേ അവിദ്യാമുപാസതേ തതോ ഭൂയൈവ തേ തമോ യൗ വിദ്യായാം രതാഃ. വിവർത്തനം. അജ്ഞാന കർമ്മങ്ങളിൽ വ്യാപരിച്ചിരിക്കുന്നവർ തമോനിബിഡമായ ലോകങ്ങളിൽ പ്രവേശിക്കുന്നു. മിഥ്യാജ്ഞാനത്തിൽ വ്യാപൃതരായവർ കൂടുതൽ മോശമായ അവസ്ഥയെ പ്രാപിക്കുന്നു. ഇപ്പൊ 2 തരം ജ്ഞാനം ആർജിച്ചവരെ കുറിച്ചാണ് പറയുന്നത്. ആദ്യം പറയുന്നത് അജ്ഞാന കർമ്മത്തിൽ വ്യാപരിച്ചിരിക്കുന്നവർ. അജ്ഞാന കർമ്മത്തിൽ വ്യാപരിച്ചിരിക്കുന്നവർ എന്ന് പറയുമ്പോൾ ഇന്നത്തെ നമ്മളുടെ മോഡേൺ എഡ്യൂക്കേഷൻ സിസ്റ്റം, ഇപ്പൊ നമ്മൾ സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുന്ന എന്താണ്, ഒരു സ്കൂളിലും ഒരു കോളേജിലും നമ്മളെ ആത്മാവാണെന്നും നമ്മളുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണെന്നും പഠിപ്പിക്കുന്നില്ല. എല്ലാരും എന്താണ് പഠിപ്പിക്കുന്നത്? മൊത്തവും ഭൗതികമായിട്ടുള്ള പഞ്ചഭൂതങ്ങൾ അടങ്ങിയിട്ടുള്ള വസ്തുക്കളെ കൊണ്ടുള്ള കാര്യങ്ങൾ മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ. കൂടാതെ ഈ പഠിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? ഇപ്പൊ നമ്മൾ തന്നെ കുട്ടികളെ സാധാരണ വീട്ടിലെല്ലാരും എന്താണ് പറയുന്നത്? നന്നായിട്ട് പഠിക്കണം, പഠിച്ച് നല്ല ജോലി വാങ്ങിക്കണം, അപ്പൊ നല്ല കാശ് കിട്ടും. വലിയ കോളേജിലൊക്കെ പഠിച്ച് പാസ്സാകുമ്പോൾ ഉയർന്ന സാലറിയിലുള്ള ജോബ് കിട്ടും. ഉയർന്ന സാലറി, അതാണ് ലക്ഷ്യം. ഈ സാലറി ലക്ഷ്യമാക്കുക എന്ന് പറയുമ്പോൾ ആ സാലറിയിൽ കിട്ടുന്ന ആ പൈസ കൊണ്ട് എന്താണ് ചെയ്യുന്നത്? നമുക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കാം. അതായത് ഇന്ദ്രിയ സംതൃപ്തി. ഒരു ആത്മീയ ജ്ഞാനവും കൊടുക്കുന്നില്ല. അത് അജ്ഞാനമായിട്ടുള്ള അജ്ഞാന രീതിയിലുള്ള വിദ്യ, അതിനെ അവിദ്യ എന്നാണ് പറയുന്നത്. നമ്മൾ ഇവിടെ പറയുന്നില്ലേ, അന്ധം തമഃ പ്രവിശന്തി യേ അവിദ്യ ഉപാസതേ. അവിദ്യയെ ഉപാസിക്കുന്നവൻ തമോ അന്ധകാരത്തിന് എവിടാണ് പോകുന്നത്? അന്ധകാരത്തിലേക്ക്, തമോനിബിഡമായ അന്ധകാരനിബിഡമായിട്ടുള്ള തമോ ലോകത്തിലേക്ക് പ്രവേശിക്കും. അവിദ്യ ഉപാസിക്കുന്നവൻ. അവിദ്യ എന്ന് പറഞ്ഞാൽ എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്? ഭൗതികമായിട്ടുള്ള ആത്മീയമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസവും ഇല്ലാതെ, ആത്മീയമായിട്ടുള്ള ഒരു ജ്ഞാനവും ഇല്ലാതെ അജ്ഞാന കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവർ. അപ്പൊ നമ്മുടെ സമൂഹത്തില് 99% ആൾക്കാരും അജ്ഞാന കർമ്മത്തിലാണ്. ജ്ഞാനമില്ല, ഇഗ്നറൻസിലാണ്. എല്ലാരും ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി മാത്രമാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്. അതിൽ വ്യാപരിച്ചിരിക്കുന്നവർ എങ്ങോട്ട് പോകും? അന്ധം തമഃ പ്രവിശന്തി. അവർ പ്രവേശിക്കുന്നത് തമോ നിബിഡമായ ലോകത്തിലായിരിക്കും. ഇനി 2ാമത്തെ തരം ആൾക്കാരെ പറയാണ്, തതോ ഭൂയ ഇവതേ തമോ യൗ വിദ്യായാം രത. ഇനി 2ാമത്തെ കൂട്ടരെന്ന് പറഞ്ഞാൽ അവര് ജ്ഞാനമുണ്ട് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നവർ, തെറ്റായ ആത്മീയ ജ്ഞാനമുള്ള. ഭൗതിക കാര്യങ്ങളെക്കാളും അവർ ആത്മീയ കാര്യങ്ങളൊക്കെ പറയും. ആത്മീയ കാര്യങ്ങൾ പറയുമെങ്കിലും അവർക്ക് അവരുടെ ലക്ഷ്യം അറിയില്ല. പരമദിവ്യോത്തമ പുരുഷൻ ആരാണെന്ന് അറിയില്ല. നമ്മളുടെ എന്താണ് ഈ ആത്മാവ് എന്താണ് ചെയ്യേണ്ടത് എന്നൊന്നും അറിയില്ല. അവര് തെറ്റായിട്ടുള്ള അവരുടെ മാനസിക ഊഹാപോഹങ്ങളിൽ കൂടി ആത്മീയ കാര്യങ്ങൾ പറയുന്ന ആൾക്കാർ, അങ്ങനെ കുറെ ഇപ്പൊ സ്പിരിച്വൽ ആത്മീയവാദികളുണ്ട്. തെറ്റായിട്ടുള്ള ആത്മീയവാദികൾ, അവർക്ക് എന്തായിരിക്കും? അവരാണ് ജ്ഞാനമുള്ളവർ. ഇവിടെ വിദ്യായ എന്ന് പറയുന്ന
ഈ വിദ്യ എന്ന് ഉദ്ദേശിക്കുന്നത് ഏത് ജ്ഞാനമാണ്? തെറ്റായ ആത്മീയ ജ്ഞാനമുള്ളവരെയാണ് ഇവിടെ വിദ്യ എന്ന് പറയുന്നത്. അവിദ്യ എന്ന് പറയുന്നത് അജ്ഞാന കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവർ, അതായത് ഭൗതികവാദികൾ, തികഞ്ഞ ഭൗതികവാദികൾ. അവർക്ക് ആത്മീയവിനെ കുറിച്ച് ഒന്നും അറിയില്ല. എന്നാൽ ഇവിടെ വിദ്യ എന്ന് പറയുന്നത് എന്താണ്? യഥാർത്ഥ വിദ്യയെ കുറിച്ചല്ല ഇവിടെ പറയുന്നത്. ഇവിടെ പറയുന്ന വിദ്യ തെറ്റായിട്ടുള്ള ആത്മീയവാദികളെ കുറിച്ചാണ്. തെറ്റായിട്ടുള്ള ആത്മീയ ജ്ഞാനം കൊടുക്കുകയും ആൾക്കാരെ പറഞ്ഞ് പറ്റിക്കുകയും ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെയുള്ള തെറ്റായ ആത്മീയവാദികളെ കുറിച്ചാണ് ഈ വിദ്യ പറയുന്നത്. അങ്ങനെയുള്ളവരെന്താണ്? വിദ്യാജ്ഞാനത്തിൽ വ്യാപൃതരായവർ കൂടുതൽ മോശമായ അവസ്ഥയെ പ്രാപിക്കുന്നു. ഈ തികഞ്ഞ ഭൗതികവാദികളെക്കാളും മോശമായിട്ടുള്ള അവസ്ഥയിലായിരിക്കും തെറ്റായിട്ടുള്ള ആത്മീയവാദികൾ പ്രവേശിക്കുന്നത്. അപ്പൊ ഇതാണ് രണ്ട് തരം ആൾക്കാരെ കുറിച്ച്, അവരുടെ ജ്ഞാനത്തെ കുറിച്ച് പറയുന്നത്. ഒന്ന് അവിദ്യ, ഒന്ന് വിദ്യ. അവിദ്യ എന്ന് പറയുന്ന ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഭൗതികവാദികൾ, ആത്മീയ ജ്ഞാനം ഒന്നുമില്ലാത്ത അജ്ഞാന കർമ്മങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ് അവിദ്യ. അവിദ്യ ഉപാസിക്കുന്നവർ എവിടെ പോകും? തമോ നിബിഡമായ ലോകത്തിൽ പ്രവേശിക്കുന്നു. ഇനി രണ്ടാമത്തെ തരം ആൾക്കാരാണ് വിദ്യ അഭ്യസിക്കുന്നത്. പക്ഷെ ഇവിടെ പറയുന്ന വിദ്യ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും യഥാർത്ഥ ജ്ഞാനം എന്നാണ്. പക്ഷെ 9ാമത്തെ മന്ത്രത്തിൽ പറയുന്ന വിദ്യ എന്ന് പറഞ്ഞാൽ അത് തെറ്റായ ആത്മീയവാദിയാണ്. ഒരു കൺഫ്യൂഷൻ ചിലപ്പോൾ വരും. 10ാമത്തെ മന്ത്രത്തിലും 11ാമത്തെ മന്ത്രത്തിലും വിദ്യ വിദ്യ എന്ന ഈ വാക്ക് വരുന്നുണ്ട്. അപ്പൊ അവിടെ വരുമ്പോൾ മീനിങ് മാറും. അവിദ്യയുടെ അർത്ഥവും വിദ്യയുടെ അർത്ഥവും മറ്റ് രണ്ട് മന്ത്രങ്ങളിൽ പറയുന്നതിൽ ചെറിയ വ്യത്യാസമുണ്ട്. ഇവിടെ പറയുന്നത് രണ്ടും യഥാർത്ഥമായിട്ടുള്ള ജ്ഞാനത്തെ കുറിച്ചല്ല. അവിദ്യ എന്ന് പറയുന്നത് ഭൗതികമായിട്ടുള്ള ജ്ഞാനം, ആത്മീയ ജ്ഞാനം ഒട്ടുമേ ഇല്ലാത്തത്. വിദ്യ എന്ന് പറഞ്ഞാൽ ആത്മീയ ജ്ഞാനം ഉണ്ട്, പക്ഷെ അത് എങ്ങനത്തെയാണ്? തെറ്റായിട്ടുള്ള ആത്മീയ ജ്ഞാനമാണ്. അവര് സ്വയം പറയും എനിക്ക് ആത്മീയമായിട്ട് ഞാൻ വലിയ ആത്മീയവാദിയാണെന്ന് സ്വയം പറയും. പക്ഷെ അവർക്ക് ശരിയായിട്ടുള്ള ലക്ഷ്യം അറിയില്ല. സ്വന്തം ഊഹാപോഹങ്ങളിൽ കൂടെ ആൾക്കാരെ പറഞ്ഞ് പറ്റിച്ച് അവരുടെ ഫോളോവേഴ്സ് ആക്കുന്ന ആൾക്കാരാണ്. അവരുടെ ശിഷ്യന്മാരാക്കി അവരുടെ പുറകെ നടക്കാനായിട്ട് ഉള്ള രീതിയിൽ ചെയ്യുന്നവരാണ്. അപ്പം അജ്ഞരായിട്ടുള്ളവർ ഇവരെ വിശ്വസിച്ച് ഇവരുടെ കൂടെ പോകും. അപ്പൊ ഇങ്ങനെയുള്ള വ്യക്തികൾ മറ്റവരെക്കാളും, ഒന്നും അറിയില്ല എന്ന് പറയുന്നവരെക്കാളും എനിക്കെല്ലാം അറിയാമെന്ന് പറഞ്ഞ് ആൾക്കാരെ വഴിതെറ്റിക്കുന്നവർ, അവര് കൂടുതൽ മോശമായ അവസ്ഥയാണ് പ്രാപിക്കുക. വിദ്യാഭ്യാസ പുരോഗതി മാത്രം ലക്ഷ്യമാക്കിയുള്ള ഒരു നിരീശ്വര സംസ്കാരം പൊതുജനങ്ങൾ അല്പവിദ്യാഭ്യാസമുള്ളവരായി തീർക്കുന്നതിനേക്കാൾ അപകടകരമാണ്. അപ്പോ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? കൂടുതൽ എഡ്യൂക്കേഷന് കൂടുതൽ സ്ട്രെസ് കൊടുക്കും. അപ്പോൾ കൂടുതൽ ഭൗതികമായിട്ട് നമ്മള് പുരോഗമിക്കുമ്പോൾ നമ്മൾക്ക് കൂടുതൽ സമ്മർദ്ദവും കൂടുതൽ ഉത്കണ്ഠയും കൂടുന്നതേ ഉള്ളൂ. കുറച്ച് വിദ്യാഭ്യാസം ഉള്ളവരെന്ന് പറയുമ്പോൾ അവർ കുറച്ചുകൂടെ സിമ്പിൾ ആയിരിക്കും. അവർക്ക് എനിക്ക് അത്ര വിദ്യാഭ്യാസം ഇല്ല, ഞാൻ ഇങ്ങനെ കഴിയുകയാണ്. കൂടാതെ അവർക്ക് ജോലി ലഭിക്കാനൊന്നും വലിയ പ്രയാസം കാണത്തില്ല. കൂടുതൽ വിദ്യാഭ്യാസം കൂടുമ്പോഴാണ് ഇപ്പം അൺഎംപ്ലോയ്മെന്റ് കൂടാനുള്ള കാരണം എന്താണ്? എവിടെ നോക്കിയാലും എല്ലാവരും എഞ്ചിനീയേഴ്സും ഡോക്ടേഴ്സും ഒക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സാധാരണ ജോലി ചെയ്യാൻ ആൾക്കാരില്ല. അപ്പൊ ഞാൻ പഠിച്ച ഈ പുരോഗതി ഇത്രയും പഠനം ചെയ്തതുകൊണ്ട് എനിക്ക് ആ തരത്തിലുള്ള ജോലി വേണം, എനിക്ക് ഇത്ര ഡിജിറ്റുള്ള സാലറി വേണം, കാരണം ഇത്രയും ഞാൻ പഠിച്ചതാണ്, ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചതാണ്. അപ്പൊ അങ്ങനെ കോമ്പറ്റീഷൻ കൂടുകയാണ്. ഈ വിദ്യാഭ്യാസ പുരോഗതി എന്ന് പറയുമ്പോൾ ഈ വിദ്യാഭ്യാസം ഫുൾ എങ്ങനത്തെ വിദ്യാഭ്യാസമാണ്? നിരീശ്വര സംസ്കാരമാണ്. ഭഗവാനെ കുറിച്ച് ഒരു ജ്ഞാനവും ഇല്ലാതെ എല്ലാം ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രം മുഴുകിയിരിക്കുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസമാണ് കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാര് കൂടുതൽ എഡ്യൂക്കേറ്റഡ് ആവുമ്പോഴാണ് നമ്മളുടെ ഉള്ളില് ഒരു അഹങ്കാരം വർദ്ധിക്കുകയും എല്ലാത്തിനോടും ഒരു പുച്ഛഭാവവും, പിന്നെ എനിക്കെല്ലാം അറിയാമെന്നുള്ള രീതിയിൽ ഒരു ഞാൻ ഈ സ്റ്റാൻഡേർഡിലാണ്, ഇതിന്റെ താഴെ എനിക്ക് വരാൻ പറ്റില്ല, അങ്ങനെ പല പല കോംപ്ലിക്കേഷൻസ് വരികയാണ് കൂടുതൽ വിദ്യാഭ്യാസ പുരോഗതി വരുമ്പോൾ.
ഇന്ന് തന്നെ നമുക്ക് കാണാം ഇപ്പോഴത്തെ ടീനേജേഴ്സ് എന്ന് പറയുമ്പോൾ അവർക്കാണ് കൂടുതൽ ഡിപ്രഷൻസും ആങ്സൈറ്റി, ഉത്കണ്ഠയും സമ്മർദ്ദവും ഒക്കെ കൂടുതൽ വരുന്നു. കൂടുതൽ സോഷ്യൽ മീഡിയസുമായിട്ട് ഇടപെടുന്നത് കൊണ്ടും എല്ലാരും യന്ത്രവുമായിട്ട് കൂടുതൽ അറ്റാച്ച്ഡ് ആണ്. ഫോൺ ഇല്ലാതെ ഒരു ജീവിതം അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അങ്ങനെയുള്ളവരുടെ മനസ്സെന്താണ്, അവർക്ക് മനസ്സിനെ പോലും നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ അവിദ്യയാണ് ഇവര് ഉപാസിക്കുന്നത്. ഇങ്ങനെയുള്ള അവിദ്യ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയ സംതൃപ്തി അല്ലാതെ മറ്റൊന്നും അവരെ ലക്ഷ്യമാക്കുന്നില്ല. കൂടാതെ ഈ വിദ്യാഭ്യാസം കൂടുന്നതനുസരിച്ച് എല്ലാവരും കൂടുതൽ കൂടുതൽ സെൽഫിഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്. സ്വന്തം കാര്യം, മറ്റുള്ളവരുടെ കുറിച്ചോ ഒന്നും, എങ്ങനെ എനിക്ക് ആരെ പിടിച്ചു പറിച്ചാലും ആരെ ചതിച്ചായാലും എനിക്കത് ലഭിക്കണം എന്നുള്ള മനോഭാവത്തിൽ ഇരിക്കുന്ന ഒരു സമൂഹമാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇപ്പോഴത്തെ ഈ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം എന്ന് പറയുമ്പോൾ എന്താണ്, ശരിക്കുമുള്ള ജീവിതം എന്താണെന്ന് പഠിക്കുന്നില്ല. അങ്ങനെ കൂടുതൽ അന്ധകാരത്തിൽ ഉള്ള തമോ നിബിഡമായിട്ടുള്ള ഒരു സമൂഹമാണ് വളർന്നു വരുന്നത്. അവർക്ക് സന്തോഷത്തിന് വേണ്ടി തത്രപ്പാടാണ്. എവിടെ എനിക്ക് സന്തോഷം കിട്ടും അങ്ങോട്ട് ഓടുവാണ്. പക്ഷെ അവര് മനസ്സിലാക്കുന്നില്ല, ഈ സന്തോഷത്തിന്റെ പുറകെ പോകുമ്പോ, ഭൗതികമായിട്ടുള്ള സന്തോഷത്തിന്റെ പുറകെ പോകുമ്പോ കുറച്ചു നേരം ആ സന്തോഷം കിട്ടും. കുറെ കഴിയുമ്പോ ഈ സന്തോഷം തന്നെ ആയിരിക്കും നാളെ അവർക്ക് ക്ലേശങ്ങൾ തരുന്നത്. അപ്പൊ ക്ലേശകരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്കാണ് ഭൗതിക സന്തോഷത്തിന്റെ പുറകെ പോകുമ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലാക്കാതെ അവര് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസ പുരോഗതി മാത്രം ലക്ഷ്യമാക്കിയുള്ള നിരീശ്വര സംസ്കാരം പൊതുജനങ്ങൾ അല്പ വിദ്യാഭ്യാസമുള്ളവരായിരുന്നതിനേക്കാൾ അപകടകാരിയാണ്. ഭഗവത്ഗീത 7:15 പറയുന്നു, സ്ഥൂലമായ ഇന്ദ്രിയ സുഖ സംതൃപ്തി ലക്ഷ്യമാക്കിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ മാത്രം വ്യാപൃതമാകുന്ന ജനങ്ങൾ മൂഢന്മാരാണ്, കഴുതകളാണ്. കഴുത വിഡ്ഢിത്തത്തിന്റെ പ്രതീകമാണ്. അറിവില്ലാത്ത സാധാരണ ഭൗതികവാദികളാണ് മൂഢന്മാർ, ലളിതമായ വിഡ്ഢികൾ. അപ്പൊ മൂഢസമൂഹം, ഇവരുടെ ജ്ഞാനം മായാ അപഹൃത ജ്ഞാനം അല്ലെ. 7:15 പറയുന്ന ശ്ലോകത്തിൽ എന്താണ് പറയുന്നത്? 7:15 ഹരേ കൃഷ്ണ, ആർക്കെങ്കിലും പറയാമോ? 7:15 എന്താ പറയുന്നത്? പലതരം ആൾക്കാർ പറയുന്നുണ്ട്. മാതാജി ഹരേ കൃഷ്ണ. ആ പറഞ്ഞോളൂ. മൂഢന്മാരും നമാം ദുഷ്കൃതീനോ മൂഢ പ്രബന്ധ്യതേ നരാധമഃ മന്ത്രല്ലേ മാതാജി? ആ അതെ, മായാപഹൃതജ്ഞാന അല്ലെ. അപ്പൊ ഈ മൂഢന്മാരാണ് ഇങ്ങനെ ഉള്ള ആൾക്കാര് കൂടുതൽ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ ഇന്ദ്രിയ സുഖത്തിന്റെ തൃപ്തിക്ക് മാത്രം ലക്ഷ്യമാക്കിയുള്ളവർ അവരുടെ ഒരു കഴുതയെ പോലാണ്. കാരണം അവരെന്താണ് ചിന്തിക്കുന്നത്? കഴുത എങ്ങനെയാണ്, കഴുതയുടെ സ്വഭാവം എന്താണ്? കഴുത ചിന്തിക്കുന്നത് ഇത്രയും വലിയ ചുമട് ചുമന്നുകൊണ്ട് പോകുമ്പോഴേ എനിക്ക് പുല്ല് കിട്ടുകയുള്ളൂ. എനിക്ക് സന്തോഷം കിട്ടണമെങ്കിൽ യജമാനൻ എനിക്ക് തന്നിരിക്കുന്ന ഈ ചുമട് ചുമന്ന് നടന്നു കൊണ്ട് പോകുമ്പോ കഷ്ടപ്പെട്ടാലേ എനിക്ക് സന്തോഷം കിട്ടൂ. അപ്പൊ നമ്മളും എന്താ സമൂഹത്തിലുള്ളവരെല്ലാരും എന്താണ് എല്ലാരെയും പഠിപ്പിച്ചു കൊടുക്കുന്നത്, നല്ല ഹാർഡ് വർക്ക് ചെയ്താലേ നമുക്ക് സുഖം കിട്ടുകയുള്ളൂ. സുഖത്തിന് വേണമെങ്കിൽ കഷ്ടപ്പെടണം. പക്ഷേ ഈ സുഖം, അതായത് കഴുതയ്ക്ക് ചുറ്റും അവിടെ പുല്ലുണ്ട്. കഴുതയ്ക്ക് പോയി ആ പുല്ലൊന്നും ഭക്ഷിച്ചാൽ മാത്രം മതി, അതിന് ഈ ചുമട് ചുമക്കേണ്ട ആവശ്യമില്ല. അതേപോലെ ഒരു ജീവാത്മാവിന് സന്തോഷിക്കാനുള്ളതെല്ലാം ഇവിടെ ഉണ്ട്. ഭഗവാൻ നമ്മളെ ആരാണെന്നും എങ്ങനെയാണ് ആനന്ദം ലഭിക്കുന്നതും പരമാനന്ദം എന്താണെന്നും ഒക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് നമ്മൾ സ്വീകരിച്ചാൽ മതി. പക്ഷെ അതറിയാതെ രാവും പകലും കഠിനാധ്വാനം ചെയ്ത് ഇന്ദ്രിയ സുഖത്തിന് വേണ്ടി കഷ്ടപ്പെടുകയാണ്. അവരെ കഴുതകളായിട്ടാണ് പറയുന്നത്. കഴുത വിഡ്ഢിത്തത്തിന്റെ പ്രതീകമാണ്. ഇനി കൂടുതൽ വിദ്യാഭ്യാസം ഉള്ള ആൾക്കാരെ, വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഏത് വിദ്യാഭ്യാസമാണ്? ഭൗതിക വിദ്യാഭ്യാസം. ഇങ്ങനെയുള്ളവരെ രണ്ട് ഉപമകൾ നമ്മളിവിടെ പറയുന്നു. ഒന്ന്, അവരെ മൂർഖൻ പാമ്പിന്റെ പണത്തിലുള്ള രത്നത്തെ ആയിട്ട് ഉപമിച്ചിരിക്കുന്നു. മൂർഖൻ പാമ്പ് എന്ന് പറഞ്ഞാൽ ഒന്നാമത് വിഷമുള്ളതാണ്. അതിന്റെ തലയിൽ ഒരു രത്നവും കൂടെ ഉണ്ടെങ്കിലോ അത് കൂടുതൽ അപകടകാരിയാണ്.
ഈശ്വര വിശ്വാസമില്ലാത്തവർ കൈവരിക്കുന്ന പഠന പുരോഗതി ഭൗതിക ജ്ഞാനം കാരണം അത് ദുരുപയോഗപ്പെടുത്തുന്നു. മൂർഖൻ പാമ്പിന്റെ ഫണത്തിലുള്ള രത്നത്തെ പോലെ അപകടകരമാണ്. വിലപിടിപ്പുള്ള രത്നങ്ങൾ കൊണ്ട് അലങ്കരിച്ച മൂർഖൻ പാമ്പ് അലങ്കരിക്കാത്തതിനേക്കാൾ അപകടകരമാണ്. വിദ്യാഭ്യാസം ഈശ്വര കേന്ദ്രീകൃതമായിരിക്കണം. അതിനാൽ നിങ്ങൾക്ക് മൂർഖൻ പാമ്പില്ലാതെ രത്നം ലഭിക്കും. അതായത് നമ്മളുടെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കണം? ഈശ്വര കേന്ദ്രീകൃതമായിട്ടുള്ള വിദ്യാഭ്യാസം. അല്ലാതെ നമ്മള് ഞാൻ വലിയ ഇന്റലക്ച്വൽ ആണ്, PhD സ്കോളർ ആണ് എന്നൊക്കെ പറഞ്ഞാലും അവര് കൂടുതൽ അപകടകാരികളായിരിക്കും. മൂർഖൻ പാമ്പിന്റെ തലയില് ഉള്ള രത്നം, ഫണത്തിലുള്ള രത്നം ഉള്ള, അതായത് മൂർഖൻ പാമ്പിന്റെ തലയിൽ രത്നം ഉണ്ടെങ്കിൽ സാധാ മൂർഖൻ പാമ്പിനേക്കാൾ അപകടകാരിയാണ്. അപ്പൊ ഈ കൂടുതൽ വിദ്യാഭ്യാസം ഉള്ള ആൾക്കാരാണ് കൂടുതൽ അപകടകാരികൾ. ഇന്ന് തന്നെ ഒരുപാട് വിദ്യാഭ്യാസമുള്ളവരാണ് പല പല ക്രിമിനൽ കാര്യങ്ങളും ചെയ്യുന്നത് വിദ്യാഭ്യാസം കൂടുമ്പോഴാണ്. അപ്പൊ നമ്മളുടെ സമൂഹത്തില് നല്ല നിലയും വിലയുമുള്ള ആൾക്കാരെന്ന് പറയുന്നത് എന്തായിരിക്കും? നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ട് നല്ല സാലറി ഉള്ള വലിയ റിച്ച് ഫാമിലിയിലൊക്കെ ഉള്ള ആൾക്കാരെ നമ്മൾ ഭയങ്കര ബഹുമാനിക്കും. പക്ഷെ ഇങ്ങനെയുള്ള ആൾക്കാരുടെ ജീവിതത്തിലേക്ക് നോക്കിയാൽ അറിയാം, അവര് നമ്മളുടെ യമനിയമങ്ങളൊന്നും പാലിക്കാത്തവരായിരിക്കും. എന്താണ്, മദ്യം സേവിക്കുന്നവരും സിഗരറ്റ് വലിക്കുകയും പരസ്ത്രീ പുരുഷ ബന്ധമുള്ളതും. ഇന്ന് അതൊന്നും ഒരു പ്രശ്നമേ അല്ല. ഇന്ന് ഫാമിലി സ്റ്റാറ്റസ് എന്ന് പറയുന്നത് നല്ല സാമ്പത്തിക സ്ഥിതി, നല്ല എഡ്യൂക്കേഷൻ, നല്ല സാമ്പത്തികം, ഇതാണ് നോക്കുന്നത് അല്ലെ? പണ്ടൊക്കെ ഉള്ള ഗ്രാമത്തിലൊക്കെ ഗ്രാമീണരായിട്ടുള്ള ആൾക്കാർ, അവര് ഇത്രയും ഭൗതിക എഡ്യൂക്കേഷൻ ഇത്രയും ഇല്ല. പക്ഷെ അവര് കൂടുതൽ എന്തിനാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്? ഒരാളുടെ ക്യാരക്ടറാണ്, അവരുടെ സ്വഭാവം നല്ലതാണോ? നമ്മൾ നേരത്തെ പറഞ്ഞു, ഒരു പെൺകുട്ടിയെ വിവാഹം ആലോചിക്കുമ്പോൾ ആ വിവാഹം കഴിക്കാൻ പോകുന്ന പയ്യൻ എങ്ങനെയുള്ള ആളായിരിക്കുന്ന നോക്കുന്നത്? നല്ല സ്വഭാവമുള്ളതാണോ? സിഗരറ്റ് വലിക്കോ, മദ്യം സേവിക്കോ, ഇതൊന്നും ഇല്ലാത്ത ഒരു വ്യക്തിയാണ് പ്രിഫർ ചെയ്യുക. ഇന്നത്തെ കാലത്ത് എന്താന്ന് നോക്കുക? ഇന്നത്തെ കാലത്ത് ഡിമാൻഡ് എന്തായിരിക്കും? ഹരേ കൃഷ്ണ, പറഞ്ഞോളൂ, അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. നല്ല ജോലി, ശമ്പളം, ശമ്പളം, സമ്പത്ത്. സമ്പത്ത്, നല്ല പൈസ ഉണ്ടോ, അതെ. നല്ല സൗന്ദര്യം ഉണ്ടോ, നല്ല ജോലി ഉണ്ടോ, അപ്പൊ എത്ര സാലറി കിട്ടും, എന്താണ് ജോലി, ഇതൊക്കെ നോക്കിയിട്ടേ വിവാഹം കഴിയും. അല്ലാതെ ആ പയ്യൻ ക്യാരക്ടറിന് അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അത് അപ്പൊ പറയുമ്പോ ഇന്നത്തെ കാലത്ത് ആരാണ് വെള്ളം അടിക്കാത്ത? ഇന്നത്തെ കാലത്ത് ആരാണ് സിഗരറ്റ് വലിക്കാത്ത? പരസ്ത്രീ പുരുഷ ബന്ധം അതൊക്കെ കല്യാണത്തിന് മുമ്പൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതിനെന്താ? അതൊന്നും ഒരു കുഴപ്പമില്ല. കല്യാണത്തിന് ശേഷം ഇല്ലാതിരുന്നാ മതി. പണ്ടൊക്കെ അങ്ങനെ ആയിരുന്നു. ഇപ്പൊ അതൊരു പ്രശ്നമില്ലാത്ത അവസ്ഥയിലേക്കാണ് നമ്മുടെ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതാണ്, അവിടെ എഡ്യൂക്കേഷൻ കൂടുന്തോറും ക്യാരക്ടർ താന്നു വരികയാണ്. കാരണം ഇന്നത്തെ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ സ്കൂളിലായാലും കോളേജിലായാലും കോമ്പറ്റീഷൻ ആണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അവനേക്കാളും എങ്ങനെ ഫസ്റ്റ് വാങ്ങിക്കാം, എങ്ങനെ സ്കില്ല് ഡെവലപ്പ് ചെയ്യാം. ഇപ്പം പ്രൊഫഷണൽ കോളേജസിലൊക്കെ ആണെങ്കിൽ ട്രെയിൻ ചെയ്യുന്നത് സ്കില്ല് വർദ്ധിപ്പിക്കുക. എവിടെയും ഒരു ക്യാരക്ടർ ഡെവലപ്മെന്റിന് ഒരു ഊന്നലും കൊടുക്കുന്നില്ല. അപ്പൊ ഈ എഡ്യൂക്കേഷൻ ഇങ്ങനെ കൂടുതൽ നമ്മൾ വാല്യൂ എഡ്യൂക്കേഷൻ ആണ് കൊടുക്കേണ്ടത്. എന്താ? ക്യാരക്ടർ, ഒരാളുടെ ആ സ്വഭാവത്തെ വളർത്തുകയാണ് വേണ്ടത്. അത് ഇന്നത്തെ കാലത്ത് വെറും പേരിന് മാത്രം. ഇപ്പൊ കോഴ്സിൽ അത് വെച്ചാൽ തന്നെ ജസ്റ്റ് പാസ്സാവാൻ വേണ്ടി, അല്ലാതെ സ്വയം ജീവിതത്തിൽ അവര് പ്രാവർത്തികമാക്കാൻ വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. അത് കേട്ട് ഒരു കഥ പോലെ കേട്ട് അതങ്ങ് വിടും. എന്നാൽ സ്വന്തം സ്വഭാവത്തിലെ രൂപീകരണത്തിനൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പൊ ഇത് പ്രഭുപാദർ ഒരു ഉദാഹരണം പറയും. നമ്മള് ഒരു കള്ളനെ സർജറി പഠിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കള്ളൻ ആ കത്തി വെച്ച് എന്തായിരിക്കും ചെയ്യുക? കൊല്ലുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് ആർക്കാണ് എഡ്യൂക്കേഷൻ കൊടുക്കേണ്ടത്? എങ്ങനെയുള്ള ഒരു സമൂഹത്തിലാണ് എഡ്യൂക്കേഷൻ കൊടുക്കേണ്ടത്? ഈ നിരീശ്വരവാദമായിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ, ഒരു വിദ്യാഭ്യാസമാണ് ഇന്ന് വളർന്നു വരുന്നത്. ഒരിക്കലും ജീവിതത്തിന്റെ ലക്ഷ്യത്തിലെത്താൻ സാധിക്കും. എന്താണ് നമ്മുടെ ജീവിതത്തിൽ ഉദ്ദേശിക്കുന്നത്? എന്താണ് നമ്മൾ ജീവിതത്തിൽ ചെയ്യേണ്ടത്?
യഥാർത്ഥമായിട്ടുള്ള ജീവിതം എന്താണ്, താൻ ആരാണ്, താൻ ഇതിനു മുമ്പ് എവിടായിരുന്നു, ഇങ്ങനെയുള്ള അഥതോ ബ്രഹ്മ ജിജ്ഞാസ, ആ ജ്ഞാനം വർദ്ധിപ്പിക്കാനാണ് നോക്കേണ്ടത്. പക്ഷെ ഒരു എത്തിക്സും ഒരു ക്യാരക്ടറും ഇന്റഗ്രിറ്റിയും ഒന്നും ഇല്ലാത്ത ഒരു സമൂഹം ഇന്ന് വളർന്നു വരും. അങ്ങനെയാണ് നമ്മളുടെ വിദ്യാഭ്യാസം. ഭയമില്ലാതെ നമ്മള് പറയും യഥാർത്ഥ ജ്ഞാനം കിട്ടുമ്പോൾ നമുക്ക് ഭയമില്ലാതാകും. പക്ഷെ ഇന്നത്തെ ഈ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ എന്താ, എല്ലാത്തിലും അവർക്ക് നാളെ എന്താവും ടെൻഷനാണ്. അവർക്ക് ഭയം കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ കൂടുതൽ വിദ്യാഭ്യാസം കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ വിദ്യാഭ്യാസം കൂടുമ്പോഴേ ഭയമാണ്. എന്റെ പൊസിഷൻ വേറെ ആരെങ്കിലും എടുക്കുവോ, എന്റെ സ്റ്റാറ്റസിന് വീഴ്ച സംഭവിക്കുമോ, അതൊന്നും അവർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. ജീവിതത്തിലുള്ള പരാജയം വരുമ്പോൾ അതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, എങ്ങനെയാണ് നേരിടേണ്ടത്, ഇതൊന്നും അവർക്കറിയില്ല. എങ്ങനെ എല്ലാം പിടിച്ചടക്കണം എന്നുമുള്ള ചിന്ത മാത്രമേ പഠിക്കുന്നുള്ളൂ. അപ്പൊ ഇങ്ങനെയുള്ളവർ അപകടകാരിയാണ്. അവര് മുന്നും പിന്നും ഒന്നും നോക്കില്ല. എങ്ങനെ എനിക്കത് കിട്ടണം, മറ്റുള്ളവനെ ഉപദ്രവിച്ചായാലും അത് പിടിച്ചടക്കുക എന്നുള്ള ചിന്ത മാത്രമുള്ളവരാണ് മൂർഖൻ പാമ്പിന്റെ ഫണത്തിലെ രത്നത്തെ പോലെയാണ് ഈ ഈശ്വര വിശ്വാസമില്ലാത്ത പഠന പുരോഗതി, അതായത് ഭൗതികമായിട്ടുള്ള കൂടുതൽ പഠനമുള്ള വ്യക്തികൾ. ഇനി രണ്ടാമത്തെ ഉപമ ഇവിടെ പറയുന്നു, ജഡശരീരത്തിന്റെ അലങ്കാരമാണ് എന്ന് പറയും. ഹരിഭക്തി സുധോദയത്തിൽ ഈശ്വര നിഷേധികളായ ജനങ്ങളുടെ വിദ്യാഭ്യാസപരമായ വളർച്ചയെ ജഡശരീരത്തിന്റെ അലങ്കാരത്തോട് ഉപമിച്ചിരിക്കുന്നു. അതുപോലെ ഭൗതിക ജീവിതം ജഡശരീരം അലങ്കരിക്കാനും ആകർഷകമാക്കാനും ശ്രമിക്കുന്നത് പോലെയാണ്. ഒരു ജഡശരീരം തന്നെയാണ്, അല്ലെ? അപ്പൊ ഈ കൂടുതൽ നമ്മൾ ഭൗതിക ജ്ഞാനമൊക്കെ വളർത്തിയിട്ട് അതെന്ത് പ്രയോജനമാണ്? ഈ നശിക്കുന്ന ഈ ശരീരത്തിനെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്. കൂടുതൽ ഇതിൽ നമുക്ക് കാണാമല്ലേ, ഒരു സ്കെലിറ്റൻ, ഒരു അസ്ഥികൂടത്തിനെ ഒരുപാട് ആഭരണങ്ങളൊക്കെ ഇട്ട് അലങ്കരിച്ചിരിക്കുന്നു. അപ്പൊ നമ്മളുടെ ഈ പൊസിഷനും നമ്മളുടെ വിദ്യാഭ്യാസവും നമ്മളുടെ സമ്പത്തും ഇതെല്ലാം ഈ ശരീരം നശിക്കുമ്പോൾ ഒന്നും നമ്മളുടെ കൂടെ വരില്ല. നമ്മളെ മരണ സമയത്ത് ഈ വക കാര്യങ്ങളൊന്നും നമ്മളെ സഹായിക്കില്ല. അതുകൊണ്ടാണ് ഇതിനെ എന്ത് പറയുന്ന, ജഡശരീരത്തെ അലങ്കരിക്കുന്ന പോലെയാണ് നമ്മളുടെ ഈ വിദ്യാഭ്യാസപരമായ വളർച്ച ശരീരത്തെ അലങ്കരിക്കുന്നത് പോലെയാണ്. നമ്മളെ മരണത്തിൽ നമ്മളെ സഹായിക്കുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ, അത് നമ്മളുടെ ചെയ്യുന്ന ഭക്തിയുത സേവനമാണ്. അല്ലാതെ നമ്മളുടെ അവസാനത്തെ പരീക്ഷയായിട്ടുള്ള ആ മരണം, അതില് ഈ വിദ്യാഭ്യാസവും ഈ സമ്പത്തും ഒന്നും നമ്മളുടെ കൂടെ വരുന്നില്ല. അതൊന്നും നമ്മളെ മരണത്തെ എങ്ങനെയാണ് ഫേസ് ചെയ്യേണ്ടതെന്ന് പോലും നമുക്ക് അറിയാത്തൊരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ 2 ഉപമകളാണ് പറഞ്ഞത്. എന്തൊക്കെയാണ് 2 ഉപമകൾ? ഹരേ കൃഷ്ണ. മൂർഖൻ പാമ്പിന്റെ ഫണത്തിലുള്ള രത്നത്തെ പോലെ, രണ്ടാമത്തെ ജഡശരീരത്തിന് അലങ്കാരം. ജഡശരീരം ഒരു ജഡശരീരം. അപ്പൊ ഇതാണ് നമ്മുടെ കൂടുതൽ ഭൗതിക വിദ്യാഭ്യാസം വളർന്ന ആൾക്കാരെ ഉപമിച്ചിരിക്കുന്നതാണ് ഈ 2 രീതിയിൽ. ഇനി രണ്ടാമത്തെ തരം ആൾക്കാരെ നമ്മൾ പറയാണ് മിഥ്യാജ്ഞാനത്തിൽ വ്യാപൃതരായ ആൾക്കാർ. മിഥ്യാജ്ഞാനം എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ തെറ്റായ ആത്മീയവാദികൾ. അവര് ആത്മീയവാദിയാണെന്ന് പറയും, പക്ഷെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ലൗകിക വിദ്യാഭ്യാസക്കാർ, വേദവാദരത, അതായത് ആര്യ സമാജ സംഘത്തെയാണ് പറയുന്നത്. അപ്പൊ വേദവാദരത എന്ന് പറഞ്ഞാൽ അവര് കർമ്മകാണ്ഡികളായിരിക്കും. ഇവരുടെ പ്രവൃത്തിയും മറ്റുള്ളവരെ അവരിൽ നിന്ന് വ്യത്യസ്തമാണെങ്കിലും ഫൈനലി അവരും ഇന്ദ്രിയ സംതൃപ്തി തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ ഈ വേദവാദരത എന്ന് പറയുന്ന ആൾക്കാര് അവര് ഈ എന്താണ് ആത്മീയതയെ അവരുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ഉപയോഗിക്കും. നമുക്ക് സമൂഹത്തില് പല കള്ള സന്യാസിമാര് എന്ന് പറയുന്നു. അവരൊക്കെ എന്താണ് ചെയ്യുന്നത്, അവർ ആത്മീയമായിട്ട് അറിവുണ്ടെന്ന് പറഞ്ഞാലും അവരുടെ ലക്ഷ്യം അവരുടെ ഇന്ദ്രിയ സംതൃപ്തിയായിരിക്കും.
അപ്പൊ അവർ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ഉപയോഗിക്കുന്നവരായിരിക്കും. അവർക്കൊരു ആചാര്യൻ കാണില്ല. ഒരു ഗുരുശിഷ്യ പരമ്പരയിൽ കൂടി പോകുന്ന ആൾക്കാരല്ല വേദവാദരത. അവര് ഓരോ വേദങ്ങളിലെ വാക്കുകൾക്ക് സ്വന്തമായിട്ട് വ്യാഖ്യാനങ്ങൾ കൊടുക്കുന്നതാണ്. നമ്മൾ ആ ആധികാരികമായിട്ടുള്ള പരമ്പരയിലൂടെയുള്ള കാര്യങ്ങളാണ് അതാണ് യഥാർത്ഥമായിട്ടുള്ള ജ്ഞാനം. പക്ഷെ ഇവര് പറയുന്ന വേദങ്ങളിലുള്ളതിനെ സ്വന്തമായിട്ട് ഇന്റർപ്രറ്റ് ചെയ്യും, സ്വന്തമായിട്ട് അർത്ഥം കൊടുക്കും. കൂടാതെ അവര് വേദങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ആൾക്കാരെ മനസ്സിലാക്കിച്ച് അവരെ വഴി തെറ്റിക്കുന്നവരാണ്. അവര് പുരാണങ്ങളൊന്നും ഫോളോ ചെയ്യുന്നവരായിരിക്കില്ല. അവരില് ഒരാളെ അങ്ങ് ലീഡറാക്കും. നമ്മളിപ്പോ ഒരു ഗുരു എന്ന് പറയുമ്പോൾ അതിന് പല വിധിപ്രകാരമാണ് ഒരു വ്യക്തിയെ ഗുരുവായിട്ട് നമുക്ക് എടുക്കേണ്ടത്. ഇത് അവരുടെ തന്നെ ഒരു രീതിയിൽ ലീഡറാക്കും. ശരിക്കും വേദങ്ങൾ എന്തിനാണ് നമ്മൾ പഠിക്കുന്നത് അത് അവർക്കറിയില്ല. വേദങ്ങളുടെ സത്ത എന്താണ്, വേദങ്ങൾ പഠിക്കുന്നതിന്റെ ലക്ഷ്യം എന്താണെന്ന് അവർക്കറിയില്ല. എന്തിനാ നമ്മൾ വേദം പഠിക്കുന്ന? വേദത്തിന്റെ ലക്ഷ്യം എന്താ? ഭഗവാനെ അറിയാൻ വേണ്ടി. അത് ഏത് ശ്ലോകമാണ് നമ്മൾ സർവസ്യ 15 മാതാജി. സർവസ്യ സന്നിവിഷ്ടോ മത്തകസ്മൃതി ജ്ഞാനം അപോഗനം ച വേദേച്ച സർവേരകമ വേദേ വേദാന്തക ഹരിബോൾ. താങ്ക് യു മാതാജി. അപ്പൊ 15.15 നമ്മൾ പറയുന്നു വേദേശ സർവേ അഹമേവ വേദ്യോ. ഈ വേദങ്ങളില് അറിയേണ്ടത് എന്നെയാണ്. വേദങ്ങൾ അറിയാവുന്നതും വേദങ്ങൾ നിർമ്മിച്ചതും ആ ഭഗവാനാണ്. അപ്പൊ അതറിയില്ല അവര് വേദങ്ങളിലെ പല കാര്യങ്ങളും പറയും. പക്ഷെ വേദങ്ങൾ എന്തിനാണ് നമ്മള് മനസ്സിലാക്കേണ്ടത്, പരമദിവ്യോത്തമ പുരുഷൻ ആരാണ്, ഇതൊന്നും അറിയില്ല. കൂടാതെ അവര് ആചാര്യന്മാരെ നിഷേധിക്കുന്ന തരം ആൾക്കാരുണ്ട്. ഇവരെല്ലാം വരുന്നതാണ് ഈ വേദവാദരത എന്ന് പറയുന്ന കാറ്റഗറിയിൽ വരുന്നതാണ്. ശരിക്കും ഉള്ള വേദജ്ഞാനം അവർക്കില്ല. അങ്ങനെയുള്ളവർ ഇക്കൂട്ടർ വേദങ്ങളെ ഭൗതികമായ രീതിയിലുള്ള പഠനത്തിലും സ്വന്തം വ്യാഖ്യാനത്തിലും ഏർപ്പെടും. അവർ സ്വന്തമായിട്ട് വേദങ്ങളെ വ്യാഖ്യാനിക്കും. പിന്നെ ഈ കൂട്ടര് കൂടുതലും സ്വർഗഗ്രഹത്തിൽ എങ്ങനെ പോയി ആസ്വദിക്കാം. അപ്പൊ ഇവര് ഇന്ദ്രിയ സംതൃപ്തി തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഈ ഭൂമിയിൽ ഉള്ള ഇന്ദ്രിയ സംതൃപ്തി അല്ലെങ്കിലും അവരുടെ ലക്ഷ്യം അങ്ങ് സ്വർഗത്ത് പോയി ആസ്വദിക്കണം. അവിടെ ആസ്വാദനമാണ് അവരുടെ ലക്ഷ്യം. വേദങ്ങളെ ഭൗതികമായ, അപ്പൊ കർമ്മകാണ്ഡത്തില് നമുക്ക് പല എങ്ങനെ സ്വർഗത്ത് പോകാം എന്നൊക്കെ പല കാര്യങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ ആയിരിക്കും അവര് ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുക. അവർ അതിനെ അടിസ്ഥാനമാക്കി ലോകവ്യാപകമായ സ്ഥാപനം സ്ഥാപിക്കുന്നു. അവരിൽ ഒരാളെ ഗുരുവായിട്ട് പ്രഘോഷിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ആ ആളുകൾ വളരെ അപകടകാരികളും വഴി തെറ്റിക്കുന്നവരുമാണ്, പ്രഭുപാദർ പറയുന്നു. കാരണം അവര് യഥാർത്ഥമായിട്ടുള്ള ലക്ഷ്യത്തിലേക്കല്ല അവര് നമ്മളെ എത്തിക്കുന്നത്. ഭൗതിക ലോകത്തിൽ തന്നെ ആയിരിക്കും അവര് നമ്മളെ കൊണ്ടെത്തിക്കുക. അവരെ വഴി തെറ്റിക്കുകയാണ്. അതാണ് മിഥ്യാജ്ഞാനത്തിൽ വ്യാപൃതരായ വേദവാദരത. വിദ്യായാം രഥ. വിദ്യായാം എന്ന് പറയുമ്പോൾ വേദ പഠനമാണ്. രഥ വ്യാപൃതനാവുക. എന്നാൽ ആചാര്യന്മാരുടെ ഉപദേശങ്ങൾ അവർ പാലിക്കാത്തതിനാൽ വേദങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യത്തെക്കുറിച്ച് അവർ അജ്ഞരാണ്. അവർ കൂടുതൽ അജ്ഞതയിലേക്ക് വീഴുന്നു. ഭൗതിക വിദ്യാഭ്യാസം കൂടിയുള്ള ആൾക്കാരെക്കാളും അജ്ഞതയിലേക്ക് വീഴുകയാണ്. കാരണം ഇവര് വേദങ്ങളെ തന്നെ തെറ്റിദ്ധരിപ്പിച്ചാണ് പറയുന്നത്. അവരുടെ തന്നെ സ്വന്തം വ്യാഖ്യാനത്തില് വേദങ്ങളെ എന്താണ് ശരിക്കും ആചാര്യന്മാരിൽ നിന്നാണ് നമ്മൾ വേദങ്ങൾ പഠിക്കുന്നത്. അപ്പൊ ആചാര്യന്മാരുടെ ഉപദേശം ഒന്നും പാലിക്കാതെ അതിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്താന്ന് ഉള്ളത് അവർക്ക് പോലും അറിയില്ല. അപ്പൊ അങ്ങനെയുള്ളവർ അജ്ഞതയിലേക്ക് വീഴുന്നു. ഗുരുശിഷ്യ പരമ്പരയിലൂടെ മാത്രമേ വേദങ്ങൾ മനസ്സിലാക്കാൻ കഴിയൂ. ഇത് അറിയാതെ അവർ സ്വന്തം ലക്ഷ്യത്തിന് അനുയോജ്യമായ വേദങ്ങളുടെ അർത്ഥം അന്വേഷിക്കും. അപ്പൊ അവർക്കൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് പോകാൻ അവർ സ്വന്തമായിട്ട് വേദങ്ങളെ വ്യാഖ്യാനിച്ച് ഇതാണ് വേദങ്ങൾ പറയുന്നതെന്ന് പറഞ്ഞ് ആൾക്കാരെയും തെറ്റിദ്ധരിപ്പിച്ച് അവര് തെറ്റായിട്ടുള്ള വഴിയിലേക്കാണ് പോകുന്നത്. അങ്ങനെയുള്ളവരെന്താ കൂടുതൽ അജ്ഞതയിലേക്കാണ് വീഴുക. അവർ വേദസാഹിത്യത്തിൽ വളരെ പാണ്ഡിത്യമുള്ളവരായി സ്വയം അവതരിപ്പിക്കുന്നു. അവര് വേദങ്ങളിലെ പല ശ്ലോകങ്ങളും ഒക്കെ ചൊല്ലുമ്പോൾ എത്ര വലിയ പണ്ഡിതനാണെന്ന് തോന്നിപ്പോവും. പക്ഷെ അതിന്റെ വ്യാഖ്യാനം പറയുമ്പോൾ ഫുള്ള് അവരുടെ ഇന്റർപ്രിട്ടേഷൻസ് ആയിരിക്കും പറയുക. എന്നാൽ വേദങ്ങളുടെ ഉദ്ദേശത്തിൽ നിന്നും പൂർണ്ണമായി അവർ വ്യതിചലിക്കുന്നവരാണ്. മായ അപഹൃത ജ്ഞാനം. ഇനി
ഇനി രണ്ടാമത്തെ വേദവാദരതയെ കുറിച്ചാണ് നമ്മളിപ്പോ പറഞ്ഞത്. ഇനി രണ്ടാമത്തെ ഈ തെറ്റായ ആത്മീയവാദികളാണ് മായ അപഹൃത ജ്ഞാനത്തിൽ വരുന്ന ആൾക്കാർ. ഈ മായ അപഹൃത ജ്ഞാനത്തിൽ വരുന്നവരാണ് ഈ ബ്രഹ്മവാദികൾ, മായാവാദികൾ. അവ്യക്തിഗതവാദികളും സ്വയം നിർമ്മിത ഈശ്വരന്മാരായ മായാവാദികളും ഈ കൂട്ടത്തിൽ വരും. അപ്പൊ ഇവരെന്താണ്? ബ്രഹ്മവാദി, മായാവാദി, ഇത് തമ്മിൽ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. ഇതിലെ സാമ്യം എന്ന് പറഞ്ഞാൽ രണ്ടു കൂട്ടരുടെയും ലക്ഷ്യം ബ്രഹ്മത്തിൽ ലയിക്കുക എന്നുള്ളതാണ്. എന്നാൽ ഇതിലുള്ള വ്യത്യാസം, ബ്രഹ്മവാദികൾ കുറച്ചുകൂടെ ഒരു അപരാധം കുറവുള്ള ആൾക്കാരാണ്. കാരണം ബ്രഹ്മവാദികൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 3 തലത്തിലുള്ള ഭഗവത് സാക്ഷാത്കാരം ഉണ്ട്. ഏതൊക്കെയാണ് 3 തലത്തിൽ? ബ്രഹ്മ സാക്ഷാത്കാരം, പരമാത്മ സാക്ഷാത്കാരം, ഭഗവത് സാക്ഷാത്കാരം. അതെ. അപ്പൊ അതില് ബ്രഹ്മവാദികൾക്ക് ബ്രഹ്മ സാക്ഷാത്കാരം മാത്രമേ ഉള്ളൂ. അതിനു മുകളിലുള്ള പരമാത്മാ സാക്ഷാത്കാരവും ഭഗവത് സാക്ഷാത്കാരവും അവര് ലഭിച്ചിട്ടില്ല. അപ്പൊ ബ്രഹ്മവാദികൾ ഭഗവാനെ നിഷേധിക്കുന്നില്ല. ഉയർന്നത് ഏറ്റവും പരമോന്നമായ സത്യമാണ്. പക്ഷെ അവർക്ക് ആ ബ്രഹ്മജ്യോതി മാത്രമേ അറിയൂ. അതിന്റെ മുകളിലുള്ളത് അവര് സാക്ഷാത്കരിച്ചിട്ടില്ല. പക്ഷെ ആ ഭഗവാന്റെ സുപ്രീമസിയെ അവര് അംഗീകരിക്കുന്നുണ്ട്. അതായത് ഭഗവാൻ എന്ന് ഉദ്ദേശിക്കുന്ന ആ ബ്രഹ്മജ്യോതിയാണ് ഏറ്റവും വലുത് എന്ന് അവർ അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ മായാവാദികൾ എന്ന് പറഞ്ഞാൽ അവർ ചെയ്യുന്ന ഒരു വലിയ അപരാധം, അവർ ഈ ബ്രഹ്മജ്യോതിയിൽ ഞാനും പോയി പരമോന്നതനാകും, അതായത് ഞാനും ഈശ്വരനാകും എന്നുള്ള ആ ഒരു ചിന്ത മായാവാദികൾക്കുണ്ട്. ആ ഒരു സ്ലൈറ്റ് ഡിഫറൻസ് ആണ് ബ്രഹ്മവാദികൾ എന്ന് പറയുന്ന ഈ അവ്യക്തിഗതവാദികളും പിന്നെ സ്വയം നിർമ്മിത ഈശ്വരന്മാർ, അതായത് മായാവാദികൾ. അപ്പൊ മായാവാദികൾ പറയുന്നത് നമ്മളെല്ലാം ഈശ്വരന്മാരാണ്, നമ്മളെല്ലാം ബ്രഹ്മത്തിൽ ലയിച്ച് ഈശ്വരനായി മാറും, നീയും ഈശ്വരനാണ്, ഞാനും ഈശ്വരനാണ്, അങ്ങനെ പറയുന്നവരാണ് മായാവാദികൾ. അപ്പം പ്രഭുപാദർ ഇങ്ങനെയുള്ളവരെ റാസ്കൽസ് എന്നാണ് പല പ്രഭുപാദരുടെ ലെക്ചേഴ്സ് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അദ്ദേഹം അവരെ കൂടുതൽ വളരെ അപരാധം ചെയ്യുന്നവരായിട്ടാണ് പറയുന്നത്. കാരണം ഒരിക്കലും നമുക്ക് ഈശ്വരനാവാൻ സാധിക്കില്ല. ഈശ്വരൻ ഒന്നേ ഉള്ളൂ, അത് ഭഗവാനാണ്. പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള കൃഷ്ണനാണ് ഈശ്വരൻ. അല്ലാതെ നമ്മൾ പോയി ഈശ്വരനാകുക എന്ന് പറഞ്ഞാൽ അത് വലിയ തെറ്റാണ്. അപ്പൊ കൂടാതെ ഈ മായാവതികൾ പറയുന്ന വേറൊരു കാര്യം, കൃഷ്ണനും രാമനും, ശരിക്കും കൃഷ്ണനും രാമൻ എന്ന് പറയുന്ന ആൾക്കാരൊന്നും ഇല്ല. ബ്രഹ്മജ്യോതിയാണ് എല്ലാം. കൃഷ്ണനും രാമനുമായിട്ടൊക്കെ നമുക്ക് മനസ്സിലാവാൻ വേണ്ടി ഒരു രൂപം എടുത്ത് ഇവിടെ അവതരിക്കുന്ന, ആ ബ്രഹ്മത്തിൽ നിന്ന് ഒരു രൂപം എടുത്ത് വരുന്നതാണ് കൃഷ്ണനും രാമൻ എന്ന് പറയുന്നത്. അത് മായാവാദികൾ പറയുന്നു. പക്ഷെ ശരിക്കും അങ്ങനെയാണോ? യഥാർത്ഥത്തിൽ എന്താണ്? യഥാർത്ഥത്തിൽ ഭഗവാന് രൂപമുണ്ട്. ആ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ ഗോലോക വൃന്ദാവനത്തില് ഓടക്കുഴലേന്തി ഇരു കൈകളുള്ള എന്താണ് ആ മയിൽപീലി ചൂടിയ ആ ഗോപാലകൃഷ്ണൻ, അതാണ് യഥാർത്ഥമായിട്ടുള്ള ഭഗവാന്റെ രൂപം. അല്ലാതെ ബ്രഹ്മജ്യോതി രൂപമില്ലാത്ത അവസ്ഥയല്ല ഭഗവാന്. ഭഗവാന് രൂപമുണ്ട്. ഈ മായാവാദികൾ പറയുന്ന രൂപമില്ലാത്ത അവസ്ഥയാണ് ദൈവം. ആ രൂപമില്ലാത്ത അവസ്ഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാവാൻ വേണ്ടി ത്രിഗുണങ്ങളൊക്കെ ബാധിക്കുന്ന ഒരു രൂപം എടുത്ത് വന്നതാണ് എന്ന് പറയുന്നു. അത് തെറ്റാണ്. ശരിക്കും ഭഗവാന്റെ ആ രൂപത്തിൽ നിന്ന് വരുന്ന വെളിച്ചം, ജ്യോതിയാണ് ബ്രഹ്മജ്യോതി. ഭഗവാൻ സ്വയം ആ രൂപത്തിൽ വന്നിറങ്ങുന്നതാണ്. അല്ലാതെ ഒരു രൂപം എടുത്ത് നമ്മളെ കാണിക്കാൻ വേണ്ടി ഒരു പർട്ടിക്കുലർ രൂപം എടുത്ത് വരുന്നതല്ല. ഒറിജിനലി ഭഗവാൻ ആ രൂപമാണ് ഉള്ളത്. അത് പക്ഷേ മായാവാദികൾക്ക് അംഗീകരിക്കില്ല. അവര് പറയുന്നത് ദൈവം, ഈശ്വരൻ, പരമസത്യം എന്ന് പറയുന്നത് അവ്യക്തിഗതമാണ്, അത് രൂപമില്ലാത്തതാണ് പരമസത്യം. നമ്മളും ഇതുപോലെ രൂപമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് ലയിച്ച് നമ്മൾ ഒരു ഈശ്വരനായി മാറും എന്ന് പറയുന്നവരാണ് മായാവാദികൾ. ഇവരും എന്താണ്? തെറ്റായിട്ടുള്ള ആത്മീയവാദികളാണ്. ഈശ്വരൻ എങ്ങനെയാണ് മായയിൽ കുടുങ്ങിയതെന്ന് വിശദീകരിക്കാൻ അവർക്ക് കഴിയില്ല. അത് അവന്റെ ലീലയാണെന്ന് അവർ പറയുന്നു. പക്ഷെ ഇവരുടെ ഇന്ദ്രിയങ്ങൾ പോലും നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. അപ്പൊ അവര് പറയുന്നത് ഈശ്വരൻ മായയിൽ കുടുങ്ങിപ്പോവും. ഈ ഒരു രൂപം, രാമന്റെയും കൃഷ്ണന്റെയും ഒക്കെ രൂപം എടുത്ത് ഇവിടെ വന്ന് മായയിൽ ത്രിഗുണങ്ങളാൽ ബന്ധിക്കപ്പെട്ട് മായയിൽ ബന്ധിക്കപ്പെടുമെന്ന് അവര് പറയും.
അപ്പൊ നമ്മള് ഇപ്പൊ ഭക്തന്മാര് ചോദിക്കും അതെങ്ങനെയാണ് മായയിൽ കുടുങ്ങുന്നത്, മായയാണോ അപ്പം ഈശ്വരനേക്കാളും വലുത് മായയാണോ എന്ന് ചോദിക്കുമ്പോ അത് അവർക്ക് കറക്റ്റ് ഉത്തരം തരാനില്ല. അവരപ്പോ അതൊരു ലീലയാണെന്നൊക്കെ പറയും. കൂടാതെ അവർക്ക് സ്വന്തം ഇന്ദ്രിയങ്ങളെ പോലും നിയന്ത്രിക്കാൻ സാധിക്കാത്തവരാണ് ഇങ്ങനെയുള്ള വ്യക്തികൾ. ഈശ്വരനെ അദ്ദേഹത്തിന്റെ സ്വന്തം ബഹിരംഗ ശക്തിയായ മായയാൽ കുടുക്കാനാവില്ലെന്ന് അവരുടെ സ്വന്തം വിഡ്ഢിത്തത്താൽ തിരിച്ചറിയാൻ അവർക്ക് കഴിയില്ല. അല്ലെ? ഭഗവാൻ മായയിൽ ബന്ധിക്കപ്പെടുവോ? ത്രിഗുണങ്ങളാൽ ഭഗവാൻ ബന്ധിക്കപ്പെടുവോ? ഇല്ല. ത്രിഗുണങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ, അല്ലെ? ത്രിഗുണങ്ങളെല്ലാം സൃഷ്ടിച്ചത് ആ ഭഗവാനാണ്. ഭഗവാനെ ഒരിക്കലും ത്രിഗുണങ്ങൾ ബാധിക്കുകയില്ല. പക്ഷെ മായാവാദികൾ പറയും ഈ ത്രിഗുണങ്ങൾ ഭഗവാനെ ബാധിക്കും എന്നാണ് അവര് പറയുന്നത്. കൂടാതെ നമ്മളും ഈശ്വരനായി മാറും, ഈ കാണുന്ന എല്ലാരും ഈശ്വരന്മാരാണ്, എങ്ങനെ നിങ്ങൾക്ക് ഈശ്വരനായി മാറാം, ഇങ്ങനെ ആൾക്കാരെ പറഞ്ഞ് ആണ് ആത്മീയതയിൽ കൊണ്ടുവരിക. നിങ്ങൾക്കും ഈശ്വരനാകാം. പക്ഷെ നമ്മൾ ഭക്തന്മാരെന്താ പറയുന്നത്? നമ്മൾ ആരാണ്? നമ്മൾ ഈശ്വരനാണോ? നമ്മൾ ആരാണ്? നമ്മൾ ഓരോരുത്തരും ആരാണ്? നമ്മള് ഭഗവാന്മാര് മാതാജി. ആ ദാസന് ദാസരാണല്ലേ? നമ്മള് ഭഗവാന്റെ അംശമാണ്. കൂടാതെ നമ്മൾ ഭഗവാന്റെ ദാസരാണ്. നമ്മള് ഭക്തി യോഗയിൽ പഠിപ്പിക്കുന്നത് എന്താണ്? ഭഗവാന്റെ ദാസരാണ് നമ്മൾ. നമ്മളല്ലാതെ നമുക്ക് ഈശ്വരനാകാന്നല്ല നമുക്ക് ഭഗവാൻ പറഞ്ഞു തന്നിട്ടുള്ളത്, അല്ലെ? ജീവേരെ സ്വരൂപ ഹോയി കൃഷ്ണേരെ നിത്യദാസ്, അതാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞത്. അപ്പൊ ഇതാണ് ഈ രണ്ട് കൂട്ടരായിട്ടുള്ള ആരാണ് തെറ്റായ ആത്മീയവാദികൾ. രണ്ടു കൂട്ടരാരൊക്കെയാ? ഒന്ന് വേദവാദരത എന്ന് പറയുന്ന ആൾക്കാരും, പിന്നെ രണ്ടാമത് പറഞ്ഞത് ബ്രഹ്മവാദികളും മായാവാദികളും. ഭഗവത്ഗീത 2.69 യാ നിശാ സർവഭൂതാനാം തസ്യാം ജാഗ്രതി സംയമി യസ്യാം ജാഗ്രതി ഭൂതാനി സാ നിശാ പശ്യതോ മുനെ. ഇതെന്താ പറയുന്നത്? സർവ്വ ജീവജാലങ്ങൾക്കും രാത്രിയായിരിക്കുമ്പോൾ ആത്മസംയമനം കൈവരിച്ചവർ ഉണർന്നിരിക്കുന്നു. ഏവരും ഉണർന്നിരിക്കുമ്പോൾ അന്തർമുഖനായ മുനിക്ക് നിശാകാലമാണ്. അപ്പൊ എല്ലാം ഓപ്പോസിറ്റ് ആണല്ലേ? ഭൗതികവാദികള് ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ എടുത്താൽ ഇന്നത്തെ യുവതലമുറ ഉറങ്ങുന്നത് എത്ര മണിക്കാണ്? 2 മണി 3 മണി ആവാതെ ഉറങ്ങില്ല. അവർക്ക് ഉറക്കം വരില്ല. രാവിലെ എണീക്കണതോ 7 മണി 8 മണി ആവുമ്പോ എണീക്കും. പക്ഷെ അത് അങ്ങനെയല്ല, അത് തെറ്റാണല്ലേ? ശരിക്കും സൂര്യൻ അസ്തമിക്കുക എന്ന് പറയുമ്പോ നമുക്ക് വേറെ കാര്യങ്ങൾ ചെയ്യാനില്ല. പണ്ടൊക്കെ ഈ കറണ്ട്, ഈ വൈദ്യുതിയൊക്കെ കണ്ടുപിടിക്കുന്നതിന് മുമ്പുള്ള കാലഘട്ടത്തില് രാവിലെ എല്ലാവരും വെളുപ്പിനെ എണീറ്റിട്ടാണ് എല്ലാവരും പ്രാർത്ഥിച്ച്, പിന്നെ സൂര്യൻ ഉദിച്ച് കഴിയുമ്പോഴത്തേക്കും അവര് ജോലിയൊക്കെ ചെയ്ത് സന്ധ്യയാകുമ്പോ നാമമൊക്കെ ജപിച്ച് പിന്നെ നേരത്തെ അത്താഴമൊക്കെ കഴിച്ച് ഭഗവാന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നേരത്തെ ഉറങ്ങും. പക്ഷെ ഇന്ന് ഈ വൈദ്യുതിയൊക്കെ കണ്ടുപിടിച്ചപ്പോ രാത്രി പകലും പകല് രാത്രിയാകുന്ന ആയിട്ടാണ് മാറ്റിയിരിക്കുന്നത്. രാത്രി ഫുൾ ഉണർന്നിരിക്കും, രാവിലെ ആകുമ്പോ ഫുൾ ഉറക്കമായിരിക്കും. ഫുൾ തമോ ഗുണത്തിലേക്കാണ് ആൾക്കാർ പോയേക്കുന്നത്. എന്നാൽ ഒരു ആത്മസംയമനം കൈവരിച്ച ഒരു വ്യക്തി എന്താണ് ചെയ്യുന്നത്? നേരത്തെ എണീക്കും, അല്ലെ? ബ്രഹ്മ മുഹൂർത്ത സമയത്തെ പ്രാർത്ഥിക്കും, പിന്നെ നേരത്തെ കിടന്നുറങ്ങും. അപ്പോ രാത്രി ആയിരിക്കുമ്പോ മറ്റുള്ളവർക്ക് പകലായിരിക്കും. അപ്പൊ കൂടാതെ ഇന്നത്തെ കാലത്ത് സത്യവും എന്താണ് ശരി തെറ്റ്, വേണ്ടതെന്ത് വേണ്ടാത്തതെന്ത്, ഇത് തിരിച്ചറിയാനുള്ള ബുദ്ധിയില്ല കലിയുഗത്തിലുള്ള ആൾക്കാർക്ക്. നമ്മള് നേർവഴി പറഞ്ഞു കൊടുത്താലും ഇതല്ല നമ്മളുടെ ജീവിത ലക്ഷ്യം, ഇതല്ല, നമ്മൾ ആത്മാവാണ്, നമ്മൾ ഭഗവാനെ മനസ്സിലാക്കിയാണ് വേണ്ടത്, നാമം ജപിക്കൂ, ഭഗവത്ഗീത വായിക്കൂ, ഭക്തസംഘവുമായി ചേരൂ, ഇങ്ങനെ നമ്മള് ഭക്തിയുത സേവനം ചെയ്യൂന്ന് പറഞ്ഞാൽ വേറെ പണിയില്ലെന്ന് പറഞ്ഞ് നമ്മളെ തഴഞ്ഞു വിടും. പക്ഷെ അവരെ സംബന്ധിച്ച് ഇതൊരു സത്യമല്ല. നമുക്കെന്തോ ട്രാപ്പിലായിപ്പെട്ടവരാണ്, നിങ്ങളെന്തോ ബ്രെയിൻ വാഷ് ചെയ്യപ്പെട്ട ആൾക്കാരാണ്, ഇതൊന്നും സത്യമല്ല, ഇതൊക്കെ കൊള്ളയാണ്, ഇതൊക്കെ നമ്മളെ വഴിതെറ്റിക്കുന്നതാണ്, എല്ലാം തെറ്റാന്ന് അവർക്ക് തോന്നും. അപ്പൊ ശരി തെറ്റായിട്ടും തെറ്റ് ശരിയായിട്ടും തോന്നുന്ന ഒരു സമൂഹമാണ് ഈ കലിയുഗത്തിലുള്ള ആൾക്കാർ.
അപ്പൊ യഥാർത്ഥ ജ്ഞാനം എന്ന് പറഞ്ഞാൽ നമ്മൾ ആരാണെന്ന് മനസ്സിലാക്കുക, എന്താണ് നമ്മളുടെ ജീവിത ലക്ഷ്യം എന്ന് മനസ്സിലാക്കുക, അതിനുവേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കി ആ ഭക്തിയുത സേവനം നമ്മൾ ചെയ്യുക. അപ്പൊ അതാണ് യഥാർത്ഥത്തിലുള്ള ജ്ഞാനം. അപ്പൊ ഈ മന്ത്രത്തിൽ നമ്മൾ പറഞ്ഞ വിദ്യയും അവിദ്യയും രണ്ടും അന്ധകാരത്തിൽ പതിക്കുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. വിദ്യ എന്ന് പറയുമ്പം തെറ്റിദ്ധരിക്കേണ്ട. വിദ്യ എന്ന് പറയുന്ന ഈ മന്ത്രത്തിലെ വിദ്യ എന്ന് പറയുന്നത് എന്താണ്? തെറ്റായ ആത്മീയ ജ്ഞാനമാണ്, വഴിതെറ്റിക്കുന്ന ആത്മീയ ജ്ഞാനമാണ്. അവിദ്യ എന്ന് പറഞ്ഞാൽ ഫുൾ ഭൗതികമായിട്ടുള്ള ജ്ഞാനം. അപ്പൊ ഭൗതികമായിട്ടുള്ള ജ്ഞാനവും നമ്മൾ അന്ധകാരത്തിൽ വരുത്തും. കൂടാതെ തെറ്റായിട്ടുള്ള ആത്മീയ ജ്ഞാനം കൂടുതൽ അന്ധകാരത്തിലേക്ക് നമ്മളെ നിഗമിക്കുക എന്നാണ് പറയുന്നത്. നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. മിഥ്യാജ്ഞാനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മനുഷ്യരെ വിവരിക്കാൻ മന്ത്രം 9 ഉപയോഗിച്ചിരിക്കുന്ന ഉപമകൾ. നമ്മളുടെ 2 ഉപമ പറഞ്ഞില്ലേ, എന്തായിരുന്നു? മൂർഖൻ പാമ്പിന്റെ പണത്തിലുള്ള രത്നത്തെ പോലെ അപകടകാരികൾ. പിന്നെ ജഡത്തിലെ ജഡശരീരത്തിന്റെ അലങ്കാരം. ഹരി ബോൾ. ഓക്കെ, കറക്റ്റ് ആണ്. ഹരേ കൃഷ്ണ. എന്തുകൊണ്ടാണ് നിരീശ്വര സംസ്കാരം അപകടകരമെന്ന് പറയുന്നത്? എന്തുകൊണ്ടാണ്? പറഞ്ഞോളൂ മാധവ്. നിരീശ്വരവാദം അപകടകരമാണെന്ന് പറയുന്നത് കാരണം അവര് ഞാനും ഈശ്വരനാണ്, ഭഗവാനും ഈശ്വരനാണ് എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇത് ഇവിടെ ചോദിച്ചേക്കുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് നിരീശ്വര സംസ്കാരം എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്ന ഈ ഇതുപോലെ ഈശ്വര വിശ്വാസമില്ലാത്ത ഭൗതിക വിദ്യാഭ്യാസമുള്ള എയ്ത്തിസ്റ്റുകളാണ്. അപ്പൊ അവരുടെ ഈ പഠന പുരോഗതി കൊണ്ട് അവര് ശരിക്കും അത് ദുരുപയോഗമാണ് ചെയ്യുന്നത്. അവരുടെ ഭൗതിക ജ്ഞാനം കൊണ്ട് ദുരുപയോഗം ചെയ്യും. കൂടുതൽ ഭൗതിക ജ്ഞാനം. ഇപ്പം എക്സാമ്പിൾ പറയുമ്പോൾ മിസൈൽസ് ഉണ്ടാക്കുന്നു, ബോംബ് ഉണ്ടാക്കുന്നു. ഇപ്പൊ ഈ ഭൗതിക ജ്ഞാനം കൂടിയവരാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോ അതുകൊണ്ടാണ് അവരെ ഇപ്പൊ മൂർഖൻ പാമ്പിന്റെ പണത്തിലെ പോലെ അപകടകാരിയാണെന്ന് പറഞ്ഞില്ലേ, അതിന് കാരണം എന്താണ്? അവര് ഈശ്വര കേന്ദ്രീകൃതമായിട്ടല്ല ജീവിക്കുന്നത്. അപ്പൊ അവരുടെ ഈ ഭൗതിക ജ്ഞാനത്തെ അവർ കൂടുതൽ ദുരുപയോഗം ചെയ്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അത് സമൂഹത്തിന് തന്നെ അപകടകരമായിട്ടുള്ള പ്രവർത്തികളായിരിക്കും അവർ ഏർപ്പെട്ടിരിക്കുക. അവർക്ക് മുന്നും പിന്നും ഒന്നും നോക്കാനില്ല. അവരെ സംബന്ധിച്ച് അവരുടെ കാര്യം, അവരുടെ സുഖം, മറ്റുള്ളവരെന്താണെന്നൊന്നും ചിന്തിക്കാത്ത തരത്തിലേക്കുള്ള ലെവലിലേക്കാണ്. ഇപ്പൊ ഈശ്വരനെ പേടിയില്ല, ഈശ്വരൻ ഇല്ല എന്ന് ചിന്തിക്കുന്നവരാ. ഈശ്വര വിശ്വാസം ഇല്ലാത്തപ്പോ കൂടുതൽ പ്രശ്നങ്ങൾ അവരുണ്ടാക്കുന്നു. ഓക്കെ, ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും സംശയമുണ്ടോ? എല്ലാരും ചെയ്യാൻ പറ്റും. ഹരേ കൃഷ്ണ. മാതാജി, മായാവാദി എന്നോ നിരീശ്വരവാദികളല്ലോ ഒന്നല്ലേ മാതാജി? അവരെയും നിരീശ്വരവാദത്തിലാണ് പെടുത്തുന്നത്. അപ്പൊ മായാവാദികള് ശരിക്കും ഞാനും ഈശ്വരനാണ് എന്ന് പറയുന്ന ഒരു തലത്തിൽ, അവരെ സംബന്ധിച്ച് അവർക്ക് ജ്ഞാനം ആത്മാവാണ് എന്നൊക്കെ അറിയാം. പക്ഷെ ഈ ആത്മാവ് ചെന്നെത്തുന്ന എവിടെയാന്ന് ചോദിക്കുമ്പോൾ അവര് പറയുന്നത് ആത്മാവ് ഈശ്വരനുമായി ലയിച്ച് നമ്മളെല്ലാം ഈശ്വരനായി മാറും എന്ന് പറയും. ശരിക്കും അവരെയും തെറ്റായിട്ടുള്ള ആൾക്കാരായിട്ടാണ് കാണുന്നത്. നമ്മുടെ കേരളത്തിലുള്ള 90% ആത്മീയവാദികളും മായാവാദികളാണ്. ഹരേ കൃഷ്ണ. പ്രഭുജി, രാമചന്ദ്ര പ്രഭു എന്തെല്ലാം പറഞ്ഞിരുന്നോ? ഹരേ കൃഷ്ണ. ഞാനൊരു നേരത്തെ നമ്മൾ എടുത്ത പാഠഭാഗത്തിന് സംശയമായിരുന്നു. നമ്മുടെ ശ്ലോകത്തിന്റെ ശങ്കരാചാര്യര് നമ്മളെ ശ്ലോകം പഠിച്ചല്ലോ. അപ്പൊ അത് വൈഷ്ണവരത്നത്തില് അത് നമുക്ക് ആ ക്ലാസ്സിൽ പറയാം. ശരി, അതുകൊണ്ട് ഞാൻ പിന്നെ പറഞ്ഞത്. ശരി, ആയിക്കോട്ടെ. നാളെ കാണുമല്ലോ, അപ്പൊ ചോദിക്കാം. മതി. ഓക്കെ. ഹരേ കൃഷ്ണ.
ഓക്കെ, അപ്പം വേറെ സംശയം ഉണ്ടെങ്കിൽ ഇല്ല, സംശയമൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് ഇവിടെ ചുരുക്കാം. ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ മാതാജി. കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപ മാതാജി. കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ കി ജയ്. ഹരേ കൃഷ്ണ. ക്വിസ് ഇട്ടേക്കാം. ഇന്നത്തെ ഇതുവരെയുള്ള ക്വിസ് ഒക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടോ? ആരെങ്കിലും ചെയ്ത് നോക്കിയോ? ഹരേ കൃഷ്ണ. വിപിൻ പ്രഭു ചെയ്യുന്നുണ്ടല്ലേ? ചെയ്യാൻ പറ്റുന്നു ചെയ്യാൻ പറ്റുന്നുണ്ട് മാതാജി. ഓക്കെ ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ നാളെ നമുക്ക് 10ാമത്തെ മന്ത്രം നോക്കാം. ഹരേ